അറിവിൻ്റെ ജാലകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ജുവൽ. അപ്പോൾ കേരള പി എസ് സിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഒരു വീഡിയോ സീരീസ് ആണിത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വിഇഒയുടെ 86/2014 ചോദ്യ പേപ്പറിലാണ് പറഞ്ഞു നിർത്തിയത്. അപ്പോൾ നമുക്കതിൻ്റെ ബാക്കി ചോദ്യങ്ങൾ നോക്കാം. നാം അധിവസിക്കുന്ന അന്തരീക്ഷ മണ്ഡലം ഏത്? ഓപ്ഷൻസ് തെർമോസ്ഫിയർ, ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, അയണോസ്ഫിയർ. ഉത്തരം ട്രോപ്പോസ്ഫിയർ ആണ്. ഓർത്തു വയ്ക്കുക, നാം അധിവസിക്കുന്ന അല്ലെങ്കിൽ നാം ജീവിക്കുന്ന അന്തരീക്ഷ മണ്ഡലം ട്രോപ്പോസ്ഫിയർ ആണ്. അപ്പോൾ നമ്മളിനി അന്തരീക്ഷ മണ്ഡലങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ അറ്റ്മോസ്ഫിയറിക് ലെയറുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ആ ഇമേജിൽ നിന്ന് നിങ്ങൾക്ക് കാണാവുന്നതാണ്, സമുദ്രനിരപ്പിൽ നിന്ന് അല്ലെങ്കിൽ സീ ലെവലിൽ നിന്ന് ഏതാണ്ട് 10 കിലോമീറ്റർ വരെ ട്രോപ്പോസ്ഫിയർ ആണ്. അതിന് മുകളിലുള്ളതാണ് സ്ട്രാറ്റോസ്ഫിയർ, ഏതാണ്ട് 50 കിലോമീറ്റർ വരെ സ്ട്രാറ്റോസ്ഫിയർ ആണ്. ഈ സ്ട്രാറ്റോസ്ഫിയറിൽ കൂടിയാണ് സാധാരണ വിമാനങ്ങൾ യാത്ര ചെയ്യുന്നത്. അതുപോലെ ഓസോൺ പാളി അല്ലെങ്കിൽ ഓസോൺ ലെയർ സ്ഥിതി ചെയ്യുന്നതും ഈ അന്തരീക്ഷ പാളിയിലാണ്. ഈ രണ്ട് കാര്യങ്ങളും മുൻപ് ചോദിച്ചു കണ്ടിട്ടുണ്ട്. അപ്പോൾ ഓർത്തു വയ്ക്കുക, വിമാനങ്ങൾ യാത്ര ചെയ്യുന്നതും ഓസോൺ ലെയർ സ്ഥിതി ചെയ്യുന്നതും സ്ട്രാറ്റോസ്ഫിയറിലാണ്. സ്ട്രാറ്റോസ്ഫിയറിന് മുകളിൽ ഏതാണ്ട് 85 കിലോമീറ്റർ വരെ മീസോസ്ഫിയർ ആണ്. അതിന് മുകളിലുള്ളതാണ് തെർമോസ്ഫിയർ. ഭൂമിയുടെ ഏറ്റവും പുറത്തുള്ള അന്തരീക്ഷ പാളി അല്ലെങ്കിൽ അറ്റ്മോസ്ഫിയറിക് ലെയർ എന്ന് പറയുന്നത് എക്സോസ്ഫിയർ ആണ്. അപ്പോൾ എല്ലാം ഒന്നുകൂടെ പറയാം. ഭൂമിയുടെ ഏറ്റവും താഴെയുള്ള അന്തരീക്ഷ പാളി അല്ലെങ്കിൽ ആദ്യത്തെ ലെയർ എന്ന് പറയുന്നത് ട്രോപ്പോസ്ഫിയർ ആണ്. ഈ ട്രോപ്പോസ്ഫിയറിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ട്രോപ്പോസ്ഫിയർ ഏതാണ്ട് സീ ലെവലിൽ നിന്ന് 10 കിലോമീറ്റർ വരെ ഉയരത്തിൽ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് സ്ട്രാറ്റോസ്ഫിയർ ആണ്. സ്ട്രാറ്റോസ്ഫിയർ ഏതാണ്ട് 50 കിലോമീറ്റർ ഉയരത്തിൽ വരെ ഉണ്ട്. ഈ സ്ട്രാറ്റോസ്ഫിയറിൽ കൂടിയാണ് വിമാനങ്ങൾ യാത്ര ചെയ്യുന്നത്. അതുപോലെ പ്രസിദ്ധമായ ഓസോൺ പാളി അല്ലെങ്കിൽ ഓസോൺ ലെയർ സ്ഥിതി ചെയ്യുന്നത് ഈ സ്ട്രാറ്റോസ്ഫിയറിലാണ്. അതിന് മുകളിൽ ഏതാണ്ട് 85 കിലോമീറ്റർ വരെ മീസോസ്ഫിയർ ആണ്. അതിന് മുകളിൽ തെർമോസ്ഫിയർ ആണ്. അത് കഴിഞ്ഞ് ഏറ്റവും പുറത്തുള്ള പാളി എക്സോസ്ഫിയർ ആണ്. ഇനി ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദി. ഓപ്ഷൻസ് നർമ്മദ, ഗോദാവരി, താപ്തി, പമ്പ. ഉത്തരം പമ്പയാണ്. ഓർത്തു വയ്ക്കുക, ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദി പമ്പയാണ്. ഇനി അതുപോലെ ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്ന നദി കാവേരിയാണ്. ഓർത്തു വയ്ക്കുക, ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്ന നദി കാവേരിയാണ്. എന്നാൽ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക, കാവേരി എന്ന് പറയുന്നത് പി എസ് സിയുടെ ഉത്തരമാണ്. നിങ്ങൾ യു പി എസ് സിക്കാണ് പഠിക്കുന്നതെങ്കിൽ ഉത്തരം ഗോദാവരിയാണ്. ഓർത്തു വയ്ക്കുക, പി എസ് സിക്ക് പഠിക്കുന്നവർ ദക്ഷിണ ഗംഗ കാവേരി എന്ന് പഠിക്കുക, യു പി എസ് സിക്ക് പഠിക്കുന്നവർ ദക്ഷിണ ഗംഗ ഗോദാവരി എന്ന് പഠിക്കുക. സാധാരണ പി എസ് സിയുടെ ഫൈനൽ ആൻസർ ഗെയിൽ സ്ഥിരമായിട്ട് ഉത്തരമായിട്ട് വരുന്നത് കാവേരിയാണ്. എന്നാൽ പല യു പി എസ് സി എക്സാമുകൾക്കും ഉത്തരം ഗോദാവരിയാണ്. ഇനി അതുപോലെ അർത്ഥഗംഗ എന്നറിയപ്പെടുന്ന നദി ഏതാണെന്ന് ചോദിച്ചാൽ അത് കൃഷ്ണയാണ്. വൃദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദി ഗോദാവരിയാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, ദക്ഷിണ ഭഗീരഥി പമ്പയാണ്, ദക്ഷിണ ഗംഗ കാവേരിയാണ്, അർത്ഥഗംഗ കൃഷ്ണയാണ്, വൃദ്ധഗംഗ ഗോദാവരിയാണ്. ഇനി കടലിലെ ദൂരം അളക്കുന്നതിനുള്ള യൂണിറ്റ് ഏത്? ഓപ്ഷൻസ് ബാരോമീറ്റർ, നോട്ടിക് മൈൽ, തെർമോമീറ്റർ, ഹൈഗ്രോമീറ്റർ. ഉത്തരം നോട്ടിക് മൈലാണ്. ഓർത്തു വയ്ക്കുക, കടലിലെ ദൂരം അളക്കുന്നതിനുള്ള യൂണിറ്റ് നോട്ടിക് മൈൽ അല്ലെങ്കിൽ നോട്ടിക്കൽ മൈലാണ്. ഇനി ഒരു നോട്ടിക്കൽ മൈൽ എന്ന് പറയുന്നത് 1852 മീറ്റർ ആണ്. അതായത് ഏതാണ്ട് 1.85 കിലോമീറ്റർ. ഇനി ഇതിനെ മൈലുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഒരു നോട്ടിക്കൽ മൈൽ എന്ന് പറയുന്നത് ഏതാണ്ട് 1.2 മൈലാണ്. ഇനി ഒരു മൈൽ എന്ന് പറയുന്നത് 1609 മീറ്റർ ആണ്. അതായത് ഏതാണ്ട് 1.6 കിലോമീറ്റർ. അപ്പോൾ ഒന്നുകൂടെ പറയാം, കടലിലെ ദൂരം അളക്കുന്നതിനുള്ള യൂണിറ്റ് നോട്ടിക് മൈലാണ്. ഒരു നോട്ടിക് മൈൽ എന്ന് പറയുന്നത് ഏതാണ്ട് 1.85 കിലോമീറ്റർ ആണ്, അല്ലെങ്കിൽ 1.2 മൈലാണ്. ഒരു മൈൽ എന്ന് പറയുന്നത് ഏതാണ്ട് 1.6 കിലോമീറ്റർ ആണ്. കേരള ഗതാഗത മന്ത്രി ആര്? ഓപ്ഷൻസ് ടി വി തോമസ്, എ കെ ശശീന്ദ്രൻ, സി രവീന്ദ്രനാഥ്, കെ കെ ശൈലജ. ഉത്തരം എ കെ ശശീന്ദ്രനാണ്. ഓർത്തു വയ്ക്കുക, നമ്മുടെ ഗതാഗത മന്ത്രി അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ എ കെ ശശീന്ദ്രനാണ്. ഇനി ബാക്കിയുള്ളവരെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ടി വി തോമസ് ആയിരുന്നു നമ്മുടെ ആദ്യത്തെ ഗതാഗത മന്ത്രി അല്ലെങ്കിൽ ആദ്യത്തെ ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ. സി രവീന്ദ്രനാഥാണ് നമ്മുടെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ. കെ കെ ശൈലജയാണ് നമ്മുടെ ആരോഗ്യമന്ത്രി അല്ലെങ്കിൽ ഹെൽത്ത് മിനിസ്റ്റർ. അപ്പോൾ ഒന്നുകൂടെ പറയാം, കെ കെ ശൈലജയാണ് നമ്മുടെ ആരോഗ്യമന്ത്രി അല്ലെങ്കിൽ ഹെൽത്ത് മിനിസ്റ്റർ. സി രവീന്ദ്രനാഥാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ. പിന്നെ ടി വി തോമസ് നമ്മുടെ ആദ്യത്തെ ഗതാഗത മന്ത്രിയായിരുന്നു. പ്ലാറ്റിനം ജൂബിലി എത്ര വർഷമാണ്? ഓപ്ഷൻസ് 75,
ഇരുപത്തിയഞ്ച് അൻപത് നൂറ്. ഉത്തരം 75 ആണ്. ഓർത്തു വയ്ക്കുക, പ്ലാറ്റിനം ജൂബിലി 75 വർഷമാണ്. അപ്പം നമ്മൾ പ്രധാനപ്പെട്ട ജൂബിലികളെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ 25ാം വാർഷികത്തെ നമ്മൾ സിൽവർ ജൂബിലി എന്നാണ് വിളിക്കുന്നത്, 50ാം വാർഷികത്തെ നമ്മൾ ഗോൾഡൻ ജൂബിലി എന്നാണ് വിളിക്കുന്നത്, 75ാം വാർഷികത്തെ നമ്മൾ പ്ലാറ്റിനം ജൂബിലി എന്നാണ് വിളിക്കുന്നത്, 100ാം വാർഷികത്തെ നമ്മൾ ടൈറ്റാനിയം ജൂബിലി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഒന്നുകൂടെ പറയാം, 25ാം വാർഷികം സിൽവർ ജൂബിലിയാണ്, 50ാം വാർഷികം ഗോൾഡൻ ജൂബിലിയാണ്, 75ാം വാർഷികം പ്ലാറ്റിനം ജൂബിലിയാണ്, 100ാം വാർഷികം ടൈറ്റാനിയം ജൂബിലിയാണ്. കേരള നിയമസഭാ അംഗമായ ആദ്യത്തെ IAS ഓഫീസർ, ഓപ്ഷൻസ് മലയാറ്റൂർ രാമകൃഷ്ണൻ, കെ ജയകുമാർ, അൽഫോൺസ് കണ്ണന്താനം, CP നായർ. ഉത്തരം അൽഫോൺസ് കണ്ണന്താനമാണ്. ഓർത്തു വയ്ക്കുക, കേരള നിയമസഭാ അംഗമായ ആദ്യത്തെ IAS ഓഫീസർ അൽഫോൺസ് കണ്ണന്താനമാണ്. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭരണസുതാര്യത ഉറപ്പുവരുത്തുന്നതിനുള്ള നിയമം, വിവരാവകാശ നിയമം, അഴിമതി നിരോധന നിയമം, വിദ്യാഭ്യാസ അവകാശ നിയമം, ഭീകരവിരുദ്ധ നിയമം. ഉത്തരം വിവരാവകാശ നിയമമാണ്. സുതാര്യത എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ ഊഹിക്കാവുന്നതാണ്, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭരണസുതാര്യത ഉറപ്പുവരുത്താനുള്ള നിയമം വിവരാവകാശ നിയമമാണ്. CNN ഏത് രാജ്യത്തിൻ്റെ TV ചാനലാണ്? ഓപ്ഷൻസ് ബ്രിട്ടൻ, USA, ഇന്ത്യ, ഫ്രാൻസ്. ഉത്തരം USA ആണ്. ഓർത്തു വയ്ക്കുക, CNN USA അല്ലെങ്കിൽ അമേരിക്കയുടെ TV ചാനലാണ്. CNN പൂർണ്ണ രൂപം കേബിൾ ന്യൂസ് നെറ്റ്വർക്ക് എന്നാണ്. 1980 ആരംഭിച്ച CNN ലോകത്തിലെ ആദ്യത്തെ ഫുൾ ടൈം അല്ലെങ്കിൽ 24-hour ന്യൂസ് ചാനലാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, CNN അമേരിക്കയുടെ അല്ലെങ്കിൽ USA ന്യൂസ് ചാനലാണ്. CNN പൂർണ്ണ രൂപം കേബിൾ ന്യൂസ് നെറ്റ്വർക്ക് എന്നാണ്. 1980 ഇത് ആരംഭിച്ചത്. ലോകത്തിലെ തന്നെ ആദ്യത്തെ ഫുൾ ടൈം അല്ലെങ്കിൽ 24-hour ന്യൂസ് ചാനൽ CNN ആണ്. ഇനി ഭാരതരത്നം ലഭിച്ച ഏക ഇന്ത്യൻ കായിക താരം. ഓപ്ഷൻസ് ധ്യാൻചന്ദ്, സച്ചിൻ ടെണ്ടുൽക്കർ, PT ഉഷ, കപിൽ ദേവ്. ഉത്തരം സച്ചിൻ ടെണ്ടുൽക്കറാണ്. ഓർത്തു വയ്ക്കുക, ഭാരതരത്നം ലഭിച്ച ഏക കായിക താരം സച്ചിനാണ്. ഭാരതരത്നത്തെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ചൊരു വീഡിയോ 2018 ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കൂടുതൽ വിവരങ്ങൾ അവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അത് പോയി കണ്ടു നോക്കാവുന്നതാണ്. ഇനി അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ലാത്ത ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു പോകാം. അവസാനമായി ഭാരതരത്നം കൊടുത്തത് 2019, അതായത് ഈ വർഷം. ഈ വർഷം 3 പേർക്കാണ് ഭാരതരത്നം കൊടുത്തത്. നമ്മുടെ 13-ാമത്തെ രാഷ്ട്രപതിയായിരുന്ന പ്രണബ് മുഖർജി, സംഗീതജ്ഞനായ ഭുപൻ ഹസാരിക, മുൻ MP ആക്ടിവിസ്റ്റുമായിരുന്ന നാനാജി ദേശ്മുഖ് എന്നിവരാണ് ഈ വർഷം ഭാരതരത്നം ലഭിച്ച 3 വ്യക്തികൾ. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഈ വർഷം ഭാരതരത്നം ലഭിച്ച 3 പേര് നമ്മുടെ 13-ാമത്തെ രാഷ്ട്രപതിയായിരുന്ന പ്രണബ് മുഖർജി, സംഗീതജ്ഞനായിരുന്ന ഭുപൻ ഹസാരിക, മുൻ MP ആക്ടിവിസ്റ്റുമായിരുന്ന നാനാജി ദേശ്മുഖ് എന്നിവരാണ്. ഇനി കൂടംകുളം ആണവ നിലയം ഏത് സംസ്ഥാനത്താണ്? ഓപ്ഷൻസ് ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര. ഉത്തരം തമിഴ്നാടാണ്. ഓർത്തു വയ്ക്കുക, കൂടംകുളം ആണവ നിലയം തമിഴ്നാട് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിലാണ് കൂടംകുളം ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ആസ് ഓൾവൈസ് താങ്ക് യു ഫോർ വാച്ചിങ് അറിവിൻ്റെ ജാലകം.